ഹായ് ഡിയേഴ്സ്, സാസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭക്ഷണ സാധനങ്ങൾ പാകം ചെയ്യാൻ മാത്രമല്ല ഔഷധം എന്ന നിലയിലും വളരെയേറെ പ്രാധാന്യമുള്ള ഒന്നാണ് ഉള്ളി. ചുമ, ജലദോഷം, കഫക്കെട്ട് തുടങ്ങിയ ശ്വാസകോശ രോഗങ്ങൾക്ക് ഉത്തമ പരിഹാരമാണ് ഉള്ളി. ഉള്ളിയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന സൾഫറിൻ്റെ സാന്നിധ്യമാണ് ഉള്ളിക്ക് ഈ ഔഷധഗുണം നൽകുന്നത്. വിട്ടുമാറാത്ത ചുമ, ജലദോഷം, കഫക്കെട്ട്, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയ്ക്കുള്ള ഒരു ഉത്തമ പരിഹാരം കൂടിയാണ് ഉള്ളി. പനി, ജലദോഷം, കഫക്കെട്ട്, ചുമ എന്നീ രോഗങ്ങൾ ഉള്ളപ്പോൾ എത്ര മരുന്ന് കഴിച്ചിട്ടും കുറയാത്ത അവസ്ഥയിൽ നമ്മുടെ ഉള്ളി കൊണ്ടുള്ള ഈ സൂത്രം ഒന്ന് ചെയ്തു നോക്കൂ. ഏതാനും മിനിറ്റുകൾ കൊണ്ട് തന്നെ ഇവയിൽ നിന്നെല്ലാം നല്ല ആശ്വാസം ലഭിക്കും. ഉള്ളി കൊണ്ടുള്ള ഈ സൂത്രപ്പണി എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി എടുത്താലും മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ എണ്ണം കുറച്ച് കൂട്ടണം. ഇനി ഈ സവാളയുടെ അഴുക്ക് പിടിച്ച പുറന്തോല് മാത്രം ഒന്ന് കളഞ്ഞെടുക്കാം. പിന്നെ നമ്മുടെ സവാള കഴുകാൻ പാടില്ല കേട്ടോ. സവാള ചെറുതായി കുനുകുനാന്ന് മുറിച്ചെടുക്കണം. മുറിച്ചെടുത്ത സവാള ഒരു പരന്ന പ്ലേറ്റിലേക്ക് നിരത്തി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മുടെ ബെഡ്റൂമിനകത്ത് എവിടെയെങ്കിലും ഒന്ന് വയ്ക്കാം. കട്ടിലിനടിയിലോ ഒരു കസേര ഇട്ടതിന് ശേഷം അതിന് മുകളിലോ എവിടെയെങ്കിലും വെച്ചാൽ മതി. ഇത് മുറിക്കകത്ത് വെച്ച് കഴിഞ്ഞ് 2-3 മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ ചുമ, ജലദോഷം, കഫക്കെട്ട്, ശ്വാസതടസ്സം എന്നിവ പെട്ടെന്ന് തന്നെ കുറയുന്നതായി നമുക്ക് അനുഭവപ്പെടും. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ നമ്മുടെ ഈ സവാള സൂത്രം. മാത്രമല്ല സവാള മുറിച്ച് മുറിയിൽ വെച്ചാൽ അവിടുത്തെ വായു ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യും. വായുവിലുള്ള രോഗാണുക്കൾ നമ്മുടെ ഈ സവാളയിലേക്ക് ആകൃഷ്ടരാകുകയും അതിൽ വന്നിരിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ മുറിക്കകത്തെ വായു ശുദ്ധീകരിക്കപ്പെടുന്നു. നല്ലൊരു എയർ ഫ്രഷ്നറായ സവാള മുറിച്ച് മുറിയിൽ വയ്ക്കുന്നത് നല്ല ഉറക്കം കിട്ടാനും ആരോഗ്യത്തിനും ഏറെ നല്ലതാണ്. സവാള അരിഞ്ഞ് അതിൻ്റെ ഗന്ധം ശ്വസിക്കുന്നത് മൂക്കടപ്പിന് നല്ലൊരു പരിഹാരമാണ്. മുറിച്ച സവാള കൂടുതൽ നേരം തുറന്നു വെച്ചാൽ അതിൽ പലതരം രോഗാണുക്കൾ വന്ന് നിറയും. അതുകൊണ്ട് രാത്രിയിൽ മുറിച്ചു വെച്ച സവാള രാവിലെ എടുത്ത് കറി ഉണ്ടാക്കാൻ പാടില്ല. ഇങ്ങനെ വയ്ക്കുന്ന സവാള രാവിലെ ആകുമ്പോൾ മുറിയിൽ നിന്നും എടുത്ത് പുറത്ത് കളയണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. താങ്ക്